നമസ്കാരം. ചുമയ്ക്ക് പരിഹാരമാകുന്ന ഔഷധ സസ്യങ്ങളെക്കുറിച്ച് ഇന്ന് കേൾക്കാം. കാലാവസ്ഥയിലെ മാറ്റങ്ങൾ കൊണ്ടും അലർജി, ജലദോഷം പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടും തണുപ്പിച്ച ആഹാരപദാർത്ഥങ്ങൾ കൂടുതലായി കഴിക്കുന്നത് കൊണ്ടുമെല്ലാം ചുമയുണ്ടാകാം. കാലാവസ്ഥയിലെ മാറ്റം സാധാരണയായി ആദ്യം നിങ്ങളുടെ തൊണ്ടയെ ബാധിക്കുന്നു. നിങ്ങളുടെ പ്രതിരോധശേഷി ശക്തമല്ലെന്നതിൻ്റെ ഒരു സൂചന കൂടിയാണിത്. നിലവിലുള്ള COVID-19 വ്യാപനത്തിനിടയിൽ അത് തീർച്ചയായും ഒരു നല്ല വാർത്തയല്ല. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ തൊണ്ടയിലെയും മൂക്കിലെയും അസ്വസ്ഥതകൾ ശമിപ്പിക്കാൻ ആയുർവേദ സസ്യങ്ങളെക്കാൾ ഫലപ്രദമായി മറ്റൊന്നുമില്ല. നിലവിലെ സാഹചര്യത്തിൽ നമ്മുടെ ശ്വസന വ്യവസ്ഥ നന്നായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് അതിലും പ്രധാനമാണ്. ഡ്രൈ കഫ്, വൈറ്റ് കഫ് എന്നിങ്ങനെ 2 തരത്തിലുള്ള ചുമകളുണ്ടെന്ന് ഇപ്പോൾ നമ്മിൽ മിക്കവർക്കും അറിയാം. രണ്ടും നമ്മുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കും. പാരിസ്ഥിതിക മലിനീകരണം, അലർജികൾ തുടങ്ങിയ പല കാരണങ്ങളാൽ വരണ്ട ചുമയുണ്ടാകാം. പക്ഷേ കഫത്തോടുകൂടിയുള്ള ചുമ ബാക്ടീരിയ അല്ലെങ്കിൽ വൈറൽ അണുബാധ മൂലവും ആകാം. ശക്തമായ പ്രതിരോധശേഷി വളർത്തുക എന്നതാണ് ഇതിനുള്ള പരിഹാരം. ഇതിന് ആയുർവേദത്തെക്കാൾ നല്ലത് മറ്റെന്താണ്? ശരീരത്തിൻ്റെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിനും രോഗങ്ങൾക്കെതിരായ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്ന ഇമ്മ്യൂണോ മോഡുലേറ്ററി ഗുണങ്ങൾ ഔഷധ സസ്യങ്ങൾക്കുണ്ടെന്ന് അറിയപ്പെടുന്നു. കാലാവസ്ഥാ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ വരുന്ന ചുമയും ജലദോഷവും പരിഹരിക്കാൻ സഹായിക്കുന്ന ഔഷധ സസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം.